ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സോങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊത്തയിലെ സോങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. കൊത്തയുടെ ഓരോ ദിവസമുള്ള അപ്ഡേഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് അതുപോലെ തന്നെ ആവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ വർഷം കാത്തിരിക്കുന്നതിൽ അല്ല ഏറ്റവും വലിയൊരു ചിത്രമാണ് ഈ വർഷം. ഒരുപാട് ഒരുപാട് സിനിമ ഉണ്ടാവും, അതിനകത്ത് ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയാണ് കൊത്തയെന്ന് പറയുന്നത്. അത് നമ്മുടെ ഡി ക്യുവിന്റെ സിനിമ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ അതിനെപ്പറ്റിയുള്ള അണിയറ കാര്യങ്ങളൊക്കെ അറിയുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതൽ എക്സൈറ്റ്മെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുപോലെ അതിനകത്തൊരു സോങ് ഇപ്പൊ അവര് ഇട്ടിട്ടുണ്ട്, നമുക്ക് ആ സോങ് ഒന്ന് കണ്ടുപോകാം. ഒരു കാർണിവൽ സോങ് ഉണ്ടല്ലേ, ലുക്കേ മാറിയല്ലേ ഈ സിനിമയിലെ. അസുര നിരാവണ ഹരിശക്കൂട്ട മത്തു വന്ന രാക്ഷസരാട കലാപക്കാര ഞങ്ങൾ വികാരമില്ല, കണ്ണിൽ വിടാതെ മിന്നും മിന്നൽ തൊടാതെടാ, പിറന്നു മൂടി കണ്ണിൽ പെടാതിരുന്ന കൊള്ളം പിടഞ്ഞൊടുക്കി തീർന്നേ. അടിപൊളിയൊരു സോങ് അല്ലേ, അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സോങ് ആണ്. ഒരു പാർട്ടി സോങ്, പാർട്ടി സോങ് വിത്ത് എനിക്കൊന്ന് ചെറിയ ലൈറ്റ് ആൻഡ് ഡാൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. കൂടുതലും
ഈ ഒരു സോങ് എനിക്ക് കുറച്ച് മാസ് അപ്പിയറൻസും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നമ്മുടെ ദുൽഖർ സൽമാന്റെ ആ ലുക്ക് എന്ന് പറഞ്ഞാൽ അയ്യോ ഭയങ്കര അല്ലേ മാരക ലുക്ക് എന്ന് പറയാം. എന്ന് വെച്ചാല് പുള്ളിയുടെ ആ ചെറിയ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, അല്ല രണ്ട് പ്രാവശ്യം ആ സ്റ്റെപ്സ് ചെറിയ ഡാൻസ് മൂവ്മെന്റ് കാണിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേക പുള്ളിയുടെ മൂവ്മെന്റ് ഒക്കെ നല്ല രസമുണ്ട്. ഒരു ആ മൂവ്മെന്റ് അനുസരിച്ച് ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഋതിക സിംഗ് അല്ലേ ആ ഡാൻസ് കളിച്ച് അവരും നന്നായിട്ടുണ്ട്. ആ കുറച്ച് ഭാഗത്തെ കാണിച്ചിട്ടുണ്ടെങ്കിലും നന്നായിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ഒരു ഓളം അല്ലേ തോന്നുന്നു. പിന്നെ എനിക്ക് ആ ഒരു ഫീമെയിൽ വേർഷൻ ഒക്കെ എനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. ഫീമെയിൽ വേർഷന്റെ അവിടോട്ട് വരുമ്പോഴത്തേക്ക് ആ പാട്ട് വേറൊരു തരത്തിലോട്ട് മാറി, പിന്നെ വേറെ വേറെ അടിപൊളിയായിട്ട് മാറുവാണ് ആ ഒരു സോങ്. അപ്പം ഇല്ലേ ഇപ്പൊ വന്ന ഒരു സംഭവം കിങ് ഓഫ് കൊത്തയിലെ ഓരോ ഐറ്റംസ് വരുന്നുണ്ട്, ഓരോ ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയാം. ഈ ഒരു സോങ് എന്തുവായാലും ഒരു ഹിറ്റ് ഇല്ലേ ഹിറ്റ് അടി. ഇപ്പൊ തന്നെ ഞങ്ങളിപ്പോ യൂട്യൂബിൽ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇത് ഇപ്പൊ രണ്ടാമത്തെ ദിവസം ഇന്ന് ഇപ്പോഴും ഇപ്പൊ ട്രെൻഡിങ് വണ്ണിലാണ് നടക്കുന്നത്. അതിനകത്ത് കമന്റ് സെക്ഷൻ ആണെങ്കിലും കമന്റ് സെക്ഷനിൽ തന്നെ ഞാനിപ്പോ ഒരുപാട് നോക്കിയപ്പോ നമ്മള് മലയാളികൾ മാത്രമല്ലോ എന്ത് പാൻ ഇന്ത്യൻ ലെവലിൽ ഇത് ശ്രദ്ധിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നത് ഇതിന്റെ ഓരോ കമന്റും എടുത്തു നോക്കണം. അപ്പൊ അതിനകത്ത് എല്ലാം ആൾക്കാർ ഒരുപാട് ഭയങ്കര പ്രതീക്ഷയോടെയാണ് ഈ സിനിമ അതൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ രസമുണ്ട്. എനിക്ക് നല്ല ഡാൻസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത് ഉണ്ടെന്ന് വെച്ചാൽ അതിന്റെ പ്രൂവ് ഒരുപാട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മൾ അവരുടെ ആ ഒരു എനിക്ക് തോന്നുന്നൊരു വലിയൊരു ടീമാണെന്ന് തോന്നുന്നുണ്ട്, ഒരു അണ്ടർ വേൾഡ് എന്നുള്ള ഒരു ടീം എന്ന് കാണിക്കുന്ന രീതിയിലാണ് വാളും ഒക്കെ ഈ പാട്ടിനിടയ്ക്ക് ലിറിക്സിനിടയ്ക്ക് ഈ കത്തിയും വാളും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് അവരുടെ ആ ഒരു അല്ലേ ആ ഒരു അണ്ടർ വേൾഡിന്റെ ആ ഒരു ഭയാനകം ആ സംഭവമൊക്കെ കാണിക്കുന്നെന്ന് തോന്നുന്നു. എന്തുവായാലും ആ ഒരു പഴയ മോഡല് ലൈറ്റും സെറ്റപ്പും ഒക്കെ ഉള്ള ആ ഒരു കാഴ്ചകളും ഈ ഒരു സിനിമ പാട്ടിനകത്ത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കാത്തിരിപ്പ് കൂടുകയാണ്. ഇപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കാണണമെന്നുള്ള ആഗ്രഹത്തോടെ നിൽക്കുകയാണ്. അപ്പൊ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓക്കെ ബൈ.